പാലക്കാട് വാളയാറിൽ കഞ്ചാവ് കടത്തുകാർ എക്സൈസ് ഉദ്യോഗസ്ഥനെ അപായപ്പെടുത്താൻ ശ്രമിച്ചു. കഞ്ചാവ് പരിശോധിക്കാൻ വാഹനത്തിൽ കയറിയ പി സുബിൻ എന്ന സിവിൽ എക്സൈസ് ഓഫീസർ രക്ഷപ്പെട്ടതാ തലനാരിഴയ്ക്ക്. ഇന്ന് രാവിലെ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് വാളയാറിൽ വാഹന പരിശോധന നടത്തുന്നതിനിടയിലാണ് ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടാവുന്നത്. കാറിന്റെ മുൻഭാഗത്തെ ഡോർ തുറന്ന് സുബിൻ എന്ന ഉദ്യോഗസ്ഥൻ വാഹനത്തിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോഴേക്കും വണ്ടി മുന്നോട്ടെടുത്തു. 1 കിലോമീറ്ററോളം കാറിന്റെ ഡോറിൽ തൂങ്ങിയായിരുന്നു സുബിൻ സഞ്ചരിച്ചത്. പിന്നീട് സുബിൻ വാഹനത്തിനകത്തേക്ക് കയറി. ഞാൻ ഓപ്പണായി കാല് വെച്ചപ്പോൾ തന്നെ സംശയം തോന്നിയ ആള് വണ്ടി മുന്നോട്ടെടുക്കുകയായിരുന്നു. അപ്പോൾ ഞാനൊരു 1 കിലോമീറ്ററോളം തുറന്ന ഡോറിൽ അകത്തോടെ കൈയിട്ട് പിടിച്ച് തൂങ്ങിയാണ് കിടന്നത്. അപ്പോഴും ഈ ഡ്രൈവർ അകത്ത് നിന്നുകൊണ്ട് ചവിട്ടിയവനെ താഴെയിട്ട് താഴെ നിന്ന് മറ്റേ കൂടെയുള്ള ആളോട് പറയുന്നുണ്ടായിരുന്നു. അയാൾ എന്നെ ചവിട്ടുകയും ചെയ്തു. പക്ഷേ ദൈവഭാഗ്യം കൊണ്ട് ഞാൻ വണ്ടിക്കകത്ത് കയറാൻ പറ്റി. പിന്നെ തൊട്ട് ഫ്രണ്ടിലൊരു ലോറി സ്ലോ ചെയ്തപ്പോഴത്തേക്കും ഈ വണ്ടി സ്ലോ ചെയ്യേണ്ടി വന്നു. ആ ഒരു കിട്ടിയ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് കൊണ്ട് ഞാൻ ലോക്കെടുത്ത് വണ്ടിയിൽ നിന്ന് ചാടി മാറുകയായിരുന്നു. കുറച്ച് ദൂരം പോയതിന് ശേഷം വാഹനത്തിൽ നിന്ന് ചാടി സുബിൻ രക്ഷപ്പെടുകയായിരുന്നു. കൊഴിഞ്ഞാമ്പാറയിൽ കഞ്ചാവ് ഉപേക്ഷിച്ച സംഘം തമിഴ്നാട്ടിലേക്ക് കടന്നു. 120 കിലോ കഞ്ചാവാണ് പിടികൂടിയത്. ഇവരോടൊപ്പം ആന്ധ്രയിൽ നിന്ന് അനുഗമിച്ച മറ്റൊരു കാറും രണ്ട് പ്രതികളെയും എക്സൈസുകാർ പിടികൂടി. ഈ വലിച്ചെറിഞ്ഞ കഞ്ചാവ് 120 കിലോയോളം കഞ്ചാവ് റോഡ് വക്കിൽ നിന്ന് നാട്ടുകാർ കണ്ട് പോലീസിനെ കസബ പോലീസിനെ അറിയിക്കുകയും അവർ അത് റിക്കവർ ചെയ്തു. ഇപ്പോൾ അവരും കേസെടുത്തിട്ടുണ്ട് അത് സംബന്ധിച്ച്. ആന്ധ്രയിൽ നിന്ന് എറണാകുളത്തേക്ക് കടത്തിയ കഞ്ചാവാണ് ഇന്ന് പിടികൂടിയത്. മാതൃഭൂമി ന്യൂസ് പാലക്കാട്.